Hello friends, Sajil's Tech Center ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് splitly.com എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് ഇപ്പോ ചെയ്യാൻ പറ്റുന്നത് ഇതിൽ അഫിലിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ആമസോണിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് പേര് അതിൽ പ്രോഡക്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കമ്പനീസ് പ്രോഡക്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില കമ്പനീസിനൊന്നും അവരുടെ പ്രോഡക്റ്റിന് സെയിൽസ് ലഭിക്കുന്നില്ല. ഈ ഒരു അവസരമാണ് നമ്മളിപ്പോൾ ഇവിടെ മുതലെടുക്കേണ്ടത്. ഇതുപോലുള്ള കമ്പനികൾ, സെയിൽസ് ലഭിക്കാത്ത കമ്പനികളെ ടാർഗറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സ്പ്ലിറ്റ്ലി ആയിട്ട് കമ്പയർ ചെയ്യാൻ. എന്തിതെങ്ങനെയെന്ന് വെച്ചാൽ സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന കമ്പനി ഇതുപോലുള്ള ആമസോണിൽ പ്ലേസ് ഓർഡർ പ്ലേസ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് പ്ലേസ് ചെയ്യുന്ന കമ്പനികളെ പ്രൊമോട്ട് ചെയ്യും. അവർ പല പല രീതിയിൽ അവരുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ പ്രോഡക്റ്റോ പ്രൊമോട്ട് ചെയ്ത് അവർക്ക് സെയിൽസ് കൂടുതലാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയാണ് സ്പ്ലിറ്റ്ലി എന്ന് പറയുന്നത്. എന്നാൽ ഈ സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ഒരു അഫിലിയേറ്റ് പ്രോഗ്രാം ഉണ്ട്. ഈ ഒരു പ്രോഗ്രാമിലാണ് നമ്മളിപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് സെയിൽസിന്റെ, ഇപ്പോൾ ഈ ആമസോണിൽ പ്ലേസ് ചെയ്യുന്ന കമ്പനി ഇപ്പോൾ ഇതിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 47, 97, 197, 497 നാല് പാക്കേജുകളാണ് ഈ സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന കമ്പനി കൊടുക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു പാക്കേജ് ഇപ്പോൾ ആമസോൺ സെല്ലർ പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, അതും നമ്മളുടെ അഫിലിയേറ്റ് ലിങ്ക് മുഖേന പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ കംപ്ലീറ്റ് എമൗണ്ട്, ഇപ്പോൾ 47 പേർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആ കംപ്ലീറ്റ് 47 എമൗണ്ട് നമുക്ക് കമ്മീഷനായിട്ട് ലഭിക്കും എന്നാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുമല്ലെങ്കിൽ ഇപ്പോൾ 497 അദ്ദേഹം പേർച്ചേസ് ചെയ്യുന്നത്, അതൊരു ബിസിനസ് അല്ലെങ്കിൽ എന്റർപ്രൈസ് പാക്കേജ് ആണ്, അത് പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ കംപ്ലീറ്റ് എമൗണ്ട് നമുക്ക് കമ്മീഷനായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കംപ്ലീറ്റ് നമുക്ക് കമ്മീഷൻ തന്നിട്ടുണ്ടെങ്കിൽ ഈ കമ്പനിയുടെ അവർക്ക് എന്താണ് പ്രോഫിറ്റ് എന്നുള്ളത്. അതിന് മറ്റൊരു ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു ഐഡിയ ഉണ്ട്, ഇതൊരു റെക്കറിങ് ഇൻകം ആണ് അവർക്ക്. അതായത് വൺ ടൈം പേയ്മെന്റ് അല്ല, ഇപ്പോൾ ഒരു മാസം 47 പേർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സെയിൽസ് എന്തായാലും തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ള ഉറപ്പ് ഈ കമ്പനിക്കുള്ളത് കാരണം മറ്റുള്ള മാസങ്ങളിലും അവർ പേർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു റെക്കറിങ് ഇൻകം ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ കമ്പനിക്കും നല്ല പ്രോഫിറ്റ് ആണ്, അത് പ്രൊമോട്ട് ചെയ്യുന്ന നമുക്കും നല്ല പ്രോഫിറ്റ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ ഈ കമ്പനിയുടെ മെയിൻ എയിം എന്ന് പറയുന്നത് സെയിൽസ് ഇല്ലാത്ത ആമസോൺ സെല്ലേഴ്സിന് സെയിൽസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന മറ്റൊരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ അഫിലിയേറ്റ് മാർക്കറ്റേഴ്സും എല്ലാം യൂസ് ചെയ്യുന്ന ഫ്രീ ആയിട്ട് ഇ ബുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ട്രിക്ക് കൂടിയാണ് നമ്മൾ ഇതിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇ ബുക്ക് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. എന്റെ ബ്ലോഗിൽ നിന്ന് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ ഈ കാണിച്ചു തരുന്ന ട്രിക്കെല്ലാം വൺ ബൈ വൺ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ, നിങ്ങളുടെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്തിട്ടും ഈ ഒരു ട്രിക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ സമയമുള്ള ആളുകൾ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്യാവശ്യം നല്ല വരുമാനം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. കുറച്ച് നാളൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരുമാനം ലഭിക്കാനുള്ള ഒരു ഫീൽഡാണ് ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. സോ അതിനെക്കുറിച്ച് ഒരു കംപ്ലീറ്റ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് നിങ്ങളും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, കാരണം അധികം യൂട്യൂബേഴ്സൊന്നും ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആമസോണിൽ ലക്ഷക്കണക്കിന് സെല്ലേഴ്സ് ഉണ്ട്, അവർക്ക് കോടിക്കണക്കിന് പ്രോഡക്ട്സ് ഉണ്ട്. പക്ഷേ ചില സെല്ലേഴ്സിനൊന്നും സെയിൽസ് കുറവാണ്. അവർക്ക് എങ്ങനെ സെയിൽസ് നടത്താം അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റ് എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം എന്നുള്ളതിനൊക്കെ കുറിച്ച് അറിവില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതുപോലുള്ള ആമസോൺ സെല്ലേഴ്സിൻ്റെ സെയിൽസ് കൂടുതലാക്കി കൊടുക്കുക അല്ലെങ്കിൽ അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു സർവീസാണ് ഈ ഒരു സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന വെബ്സൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൽ ഒരു അഫിലിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പോവുകയാണ്. അഫിലിയേറ്റ് മീൻസ് നമ്മൾ ഈ സ്പ്ലിറ്റ്ലി എന്ന് പറയുന്ന വെബ്സൈറ്റിൻ്റെ ഈ ഒരു സർവീസ് ആമസോൺ സെല്ലേഴ്സിന് പരിചയപ്പെടുത്തുക പോവുകയാണ്. അപ്പോൾ അതിലൂടെ അവർക്ക് നല്ല സെയിൽസ് കിട്ടുകയും ചെയ്യും, അത് മുഖേന നമുക്കൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൽ ആദ്യത്തെ സെയിൽസ് നടത്തുന്നത് നമുക്ക് 100% കമ്മീഷൻ, അതായത് ഏത് ഒരു ആമസോൺ സെല്ലറും ഇതിൻ്റെ ഒരു സർവീസ് പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ 100% നമുക്ക് ആ ഒരു കമ്മീഷനായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ലാഭം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പ്രാവശ്യം ഈ ഒരു സെല്ലർ ഇത് പേർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ സർവീസ് അത്രയ്ക്ക് നല്ല സർവീസ് ആയത് കാരണം തീർച്ചയായിട്ടും ആ ഒരു ആമസോൺ സെല്ലർ വീണ്ടും വീണ്ടും പേർച്ചേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതൊരു റെക്കറിങ് സർവീസാണ്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലൂടെ നമുക്കിപ്പോൾ ഇപ്പോൾ ആമസോൺ സെല്ലർ പേർച്ചേസ് ചെയ്യുന്നത് 47 പാക്കേജ് ആണെങ്കിൽ നമുക്ക് ആ $47 ഫസ്റ്റ് കിട്ടും. അതല്ല 97 ആണെങ്കിൽ അത്, 197 ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇപ്പോൾ വലിയ കമ്പനിയൊക്കെ അത്യാവശ്യം നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ അവർ 497 പാക്കേജ് ആയിരിക്കും പേർച്ചേസ് ചെയ്യുന്നത്. ആ കംപ്ലീറ്റ് എമൗണ്ട് നമുക്ക് കമ്മീഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം. ഇതെല്ലാം ഒരു ആമസോൺ സെല്ലറിന് അറിയാൻ സാധിക്കും, എന്താണ് ഈ കീവേഡ് അല്ലെങ്കിൽ പ്രോഫിറ്റ് പീക്കൊക്കെ എന്താണെന്ന് അവർക്ക് അറിയാൻ സാധിക്കും. കാരണം അവർ കറൻ്റ്ലി ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്ന ആളുകളായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സർവീസ് അവരെ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമാണ്. കൂടുതലും നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ആമസോണിൻ്റെ US ബേസ്ഡ് വെബ്സൈറ്റ് ആയിരിക്കണം. കാരണം ഇന്ത്യൻ വെബ്സൈറ്റ് ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. US ബേസ്ഡ് വെബ്സൈറ്റ് ആയിരിക്കണം നമ്മൾ, അതിലായിരിക്കണം നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വെബ്സൈറ്റിൽ ഒരു അഫിലിയേറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് splitly.com/affiliates എന്ന് പറയുന്ന ഈ ഒരു വെബ് ലിങ്കിലേക്ക് പോവുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, എൻ്റെ ബ്ലോഗിലുണ്ടാവും, അത് മുഖേന നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഗെറ്റ് അഫിലിയേറ്റ് ലിങ്ക് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു മെയിൽ ഐ ഡി വേണം, ജിമെയിൽ ഐ ഡി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇതിൽ ഇപ്പോൾ പ്ലീസ് സെലക്ട് ദ പ്ലാൻ യു വുഡ് ലൈക്ക് ടു ട്രൈ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട, ഏറ്റവും താഴെ പോവുക. താഴെ പോയതിന് ശേഷം അഫിലിയേറ്റ്സ് ഏൺ 100% ഓഫ് ദി ഫസ്റ്റ് മന്ത് എന്ന് പറയുന്നൊരു ലിങ്ക് ഉണ്ട്, അതിൽ പ്രസ് ചെയ്യാം. അതിൽ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഗെറ്റ് മൈ അഫിലിയേറ്റ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ബട്ടൺ കൂടി കാണാം, അതിൽ വീണ്ടും പ്രസ് ചെയ്യാം. ഓക്കെ, ദെൻ അഫിലിയേറ്റ്സ്. ഓക്കെ, അഫിലിയേറ്റ്സിൽ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്ക്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആരെങ്കിലും ഇതിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ പെർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 മാസം കഴിഞ്ഞ് മാത്രമേ നമുക്കതിൻ്റെ കമ്മീഷൻ ലഭിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റീഫണ്ട് പോളിസി ഉണ്ട്, 2 മാസത്തേക്ക് അവർക്ക് റീഫണ്ട് പോളിസി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് മാത്രമേ നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് ലഭിക്കുള്ളൂ. അതും ഇതിൻ്റെ പേ ഔട്ട് ലിമിറ്റ് എന്ന് പറയുന്നത് $100 ആയിരിക്കണം. പിന്നീട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ട മെയിൽ ഐ ഡി എന്ന് പറയുന്നത് നിങ്ങളുടെ പേപ്പാൽ മെയിൽ ഐ ഡി ആയിരിക്കണം. കാരണം പേപ്പാൽ മുഖേനയാണ് നമുക്ക് കമ്മീഷൻ എല്ലാം പേപ്പാൽ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പേപ്പാൽ ഇമെയിൽ ഐ ഡി തന്നെ ആയിരിക്കണം ഇതിൽ ലോഗിൻ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. വേറെ മറ്റേതെങ്കിലും മെയിൽ ഐ ഡി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബേസ് ചെയ്തിട്ടുള്ള പേപ്പാലിലേക്കായിരിക്കും ഈ എമൗണ്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ അഫിലിയേറ്റ് പേജിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ അഫിലിയേറ്റ് ലിങ്ക് കിട്ടും. ഇത് മുഖേനയായിരിക്കണം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഇനി ഇതിൽ കൂടുതൽ സെയിൽസ് കിട്ടാൻ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ സാധാരണ നമ്മളിപ്പോൾ ഇ ബുക്കുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ട്രിക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ ആമസോൺ ബേസ് ചെയ്തിട്ടുള്ള ഇ ബുക്കുകൾ, ഇപ്പോൾ ആമസോണിൻ്റെ സെയിൽസ് എങ്ങനെ ചെയ്യും എന്നതിനെയൊക്കെ കുറിച്ചുള്ള ഫ്രീ ആയിട്ടുള്ള ഇ ബുക്കുകൾ നമ്മൾ ഷെയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ 2 e-books നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ബ്ലോഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അത് മുഖേന പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 e-books ഡൗൺലോഡ് ചെയ്യാം. ഇനി ചെയ്യേണ്ട സ്റ്റെപ്പാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, ഈ 2 e-books ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് e-book. അതായത് ഒരു ബെസ്റ്റ് സെല്ലർ ഈ ആമസോണിൽ എങ്ങനെ ഒരു ബെസ്റ്റ് സെല്ലർ ആകാം എന്നുള്ളതിനൊക്കെ കുറിച്ചൊരു e-book. ഇതിൽ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ അഫിലിയേറ്റ് ലിങ്ക് ഇതിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് ഇതിന് നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് ഇപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് PDFൻ്റെ പ്രൊഫഷണലോ അല്ലെങ്കിൽ അക്രോബാറ്റ് പ്രൊഫഷണലോ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അതുമല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ ഉണ്ട്, PDF Escape എന്ന് പറഞ്ഞിട്ട്. അത് ആ ഒരു വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം ഫ്രീ ഓൺലൈൻ എന്ന് പറയുന്ന ബട്ടണിൽ പ്രസ് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്കൊരു PDF editor കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് അപ്ലോഡ് PDF എന്ന് പറയുന്ന ഒരു ബട്ടണുണ്ട്, അതിൽ നിന്ന് നമ്മളുടെ നമ്മൾ ഈ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന PDF ഫയൽ അപ്ലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും സ്ലോ ആയി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് കാണാം, എല്ലാ ഇപ്പോൾ PDF എല്ലാ പേജും ഇതിൽ ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിൽ നമുക്ക് നമ്മളുടെ ലിങ്കുകൾ, അതായത് അഫിലിയേറ്റ് ലിങ്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഫസ്റ്റ് പേജ് കഴിയുമ്പോൾ തന്നെ സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ നമുക്കിപ്പോൾ നമ്മുടെ അഫിലിയേറ്റ് ലിങ്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ PDF Escape ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ പ്രസ് ചെയ്യുക. ദെൻ ഈ ഒരു സെക്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക, ഇതുപോലെ സെലക്ട് ചെയ്തെടുക്കുക. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ അഫിലിയേറ്റ് ലിങ്ക് ആഡ് ചെയ്യുന്ന ഒരു സെക്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു അഫിലിയേറ്റ് ലിങ്ക് കോപ്പി ചെയ്യുക, വീണ്ടും ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ദെൻ ഓക്കെ കൊടുക്കുക. കാണുന്ന മിക്ക പേജുകളിലും നിങ്ങൾ നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകൾ ആഡ് ചെയ്ത് ലിങ്കായിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ കൂടുതൽ സെയിൽസ് കിട്ടാൻ നിങ്ങൾക്ക് സാധ്യതയുള്ളൂ.
അല്ലെങ്കിലും പ്രധാനമായി പറയുന്ന ചില വാക്കുകളുടെ താഴെയോ അല്ല മറ്റോ നിങ്ങൾ നിങ്ങളുടെ ലിങ്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പേജിൻ്റെ താഴെ ഒരു ടെക്സ്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതുപോലെ ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക, ഇഫ് യു വാണ്ട് ടു ബൂസ്റ്റ് യുവർ സെയിൽസ് ഓൺ ആമസോൺ ക്ലിക്ക് ഹിയർ എന്നോ, അങ്ങനെ എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഒരു ടെക്സ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് വലിപ്പത്തിലൊക്കെ കൊടുക്കാം, അതുപോലെ തന്നെ ബോൾഡാക്കി കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സെയിം നമ്മൾ കൊടുത്ത പോലെ തന്നെ വേണമെങ്കിൽ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കളർ ചേഞ്ച്, അപ്പോൾ പെട്ടെന്ന് അട്രാക്റ്റീവ് ആയി കിട്ടും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ലിങ്ക് വീണ്ടും പ്രസ് ചെയ്യുക, വീണ്ടും അതിൻ്റെ മുകളിൽ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്നുകൂടി വരച്ചുകൊടുക്കുക. നിങ്ങളുടെ ലിങ്ക് ഒന്നുകൂടി അഫിലിയേറ്റ് ലിങ്ക് ഒന്നുകൂടി കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കോപ്പി ചെയ്ത് വേണമെങ്കിൽ എല്ലാ പേജിലും ഏറ്റവും താഴെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളാകെ ചെയ്യേണ്ടത് ഈ ഒരു പി ഡി എഫ് ഫയൽ സേവ് ചെയ്യുക. ഓക്കെ, സേവ് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അതിൽ വീണ്ടും പ്രസ് ചെയ്യുക. വീണ്ടും നമ്മൾ ഈ ഫയൽ ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലേക്ക് സേവായ ആ ഒരു ഫയലിൽ നമ്മൾ ആഡ് ചെയ്ത ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം ബൂസ്റ്റ് യുവർ സെയിൽസ് ഓൺ ആമസോൺ എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ ലിങ്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ ഈ സെയിം ലിങ്ക് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങളുടെ ഡാഷ്ബോർഡിലേക്ക് വരുള്ളൂ ഇതുപോലെ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ള ആമസോൺ സെല്ലേഴ്സിന് വേണം ഇത് പ്രൊമോട്ട് ചെയ്യാൻ. അതിന് ഒരു ട്രിക്ക് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ബുക്ക് എങ്ങനെ സേവ് ചെയ്യും എന്നുള്ള ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിത് പ്രൊമോട്ട് ചെയ്യാൻ പോവുകയാണ്, അതായത് ഫ്രീ ആയിട്ട് നമ്മൾ ഈ ബുക്കുകൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രീ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഡൗൺലോഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെയാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് ഡൗട്ടുണ്ട് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളാണ്, പക്ഷേ നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പ് കാണിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻട്രസ്റ്റ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ലിങ്ക്ഡിൻ യൂസ് ചെയ്യാം, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാം, ഏത് പ്ലാറ്റ്ഫോം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഫേസ്ബുക്ക് നിങ്ങളുടെ പേജ് എടുക്കുക, അതിന് മുകളിൽ ആമസോൺ സെല്ലേഴ്സ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യുക. അതായത് ആമസോൺ സെല്ലേഴ്സ് ഉള്ള ഗ്രൂപ്പുകളാണിത്. അതിനുശേഷം ഗ്രൂപ്പ്സ് എടുക്കുക. ഗ്രൂപ്പ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലെല്ലാം മാക്സിമം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാം 53K അതുപോലെ തന്നെ 85K ഒക്കെ ഉണ്ട്. ഒരുപാട് സെല്ലേഴ്സ് ഉള്ള ഗ്രൂപ്പുകൾ ഇതിലുണ്ട്. അതിൽ മാക്സിമം നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇന്ത്യൻ ബേസ്ഡ് സെല്ലേഴ്സ് ഉള്ള ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാതിരിക്കുന്നത് നല്ലത്, കാരണം നമ്മൾ ഇന്ത്യക്ക് പുറത്താണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഇ ബുക്ക് നിങ്ങൾ ഒന്ന് അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് mega.nc എന്ന് പറയുന്ന വെബ്സൈറ്റ് യൂസ് ചെയ്യാം, അതുമല്ലെങ്കിൽ ഡ്രോപ്പ് ബോക്സ് യൂസ് ചെയ്യാം. ഡ്രോപ്പ് ബോക്സാണ് കൂടുതലും നല്ലത്. അതാവുമ്പോൾ ഫേസ്ബുക്ക് ഒന്നും ബ്ലോക്ക് ചെയ്യില്ല നമ്മളെ. അപ്പോൾ ഡ്രോപ്പ് ബോക്സിൽ അക്കൗണ്ട് ഉള്ള ആളുകൾ അതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക ഈ ഒരു ഇ ബുക്ക്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവ് യൂസ് ചെയ്യാം ഇതിന് വേണ്ടിയിട്ട്. ഗൂഗിൾ ഡ്രൈവ് ഉള്ള ആളുകളുണ്ടെങ്കിൽ ഡയറക്റ്റ് ആ വെബ്സൈറ്റിലേക്ക് പോവുക, എന്നിട്ട് ഇതിൽ ആ ഒരു ഫയൽ അപ്ലോഡ് ചെയ്തെടുക്കുക. മൈ ഡ്രൈവ് എന്ന് പറയുന്ന സെക്ഷനിൽ വരിക, അപ്ലോഡ് ഫയൽസ് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യുക, ഈ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം ആ ഒരു ഫയൽ വന്നിരിക്കുന്നത്. ഇനി ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഫയലിൽ പ്രസ് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗെറ്റ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും, അതിൽ പ്രസ് ചെയ്യുക. ഷെയർ ചെയ്യേണ്ട ലിങ്ക് എന്ന് പറയുന്നത് ഈ ഒരു ലിങ്ക് ആയിരിക്കണം. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ലിങ്കൊന്നും ഗൂഗിൾ ഡ്രൈവിൽ ലിങ്ക് ആയത് കാരണം നിങ്ങളെ ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് റിമൂവ് ചെയ്യാനൊന്നും സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഗൂഗിൾ ഡ്രൈവ് തന്നെ യൂസ് ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ പോകാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഗ്രൂപ്പിൽ തന്നെ പോസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇമേജ് ഇതുപോലെ അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ഫ്രീ എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാനൊരു സാമ്പിൾ ഗ്രൂപ്പിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഐ ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു ടൈറ്റിൽ കൊടുക്കാം, ഹൗ ടു ബൂസ്റ്റ് യുവർ സെയിൽസ് ഓൺ ആമസോൺ, അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല ഒരു ടൈറ്റിൽ കൊടുക്കാം. ഇങ്ങനെ ഒരു ടൈറ്റിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ആമസോൺ സെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പാകുമ്പോൾ എല്ലാവർക്കും അതിൽ താല്പര്യമുണ്ടാകും. ഒന്നാമത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഇ ബുക്ക് കൂടിയാണ്, അപ്പോൾ തീർച്ചയായിട്ടും അവർ ഡൗൺലോഡ് ചെയ്യും. ദെൻ ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഡ്രൈവിൽ നിന്ന് ലിങ്ക് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇമേജ് അതിൻ്റെ ഫ്രണ്ട് പേജ് വേണമെങ്കിൽ ഇതുപോലെ സേവ് ചെയ്ത് വെച്ചിട്ട് അതും വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇമേജൊക്കെ ഉണ്ടാകുമ്പോഴേ കൂടുതൽ ആളുകൾ അത് ഡൗൺലോഡ് ചെയ്യുള്ളൂ. ഇനി ആകെ ചെയ്യേണ്ടത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ആ പോസ്റ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഫ്രീ ആയത് കാരണം എന്തായാലും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് നേരെ നമ്മളുടെ ഡ്രൈവിലേക്ക് പോകും. അതിൽ നിന്ന് അവർ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് വായിക്കുമ്പോഴാണ് നമ്മളുടെ ആ
അഫിലിയേറ്റ് ലിങ്ക് കാണുന്നത് അതിൽ ക്ലിക്ക് ചെയ്യുന്നതും അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് സ്പ്ലിറ്റ്ലി അവർക്ക് കിട്ടുകയും അവർ താല്പര്യമുള്ള ആളുകൾ പെർച്ചേസ് ചെയ്യുകയും അതിനൊരു കമ്മീഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഇത് ഒരുപാട് പ്രോസസ്സ് ഉള്ളത് കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും ആവേണ്ട. ആകെ ചെയ്യേണ്ടത് സ്പ്ലിറ്റ്ലി പോയി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അഫിലിയേറ്റ് ലിങ്ക് ഇതുപോലെ കോപ്പി ചെയ്തെടുക്കുക, നേരെ എൻ്റെ വെബ്സൈറ്റിൽ വന്ന് ആ ഒരു PDF അല്ലെങ്കിൽ ആ ഒരു ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഈ ഒരു ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുക, ഇ ബുക്ക് ഓപ്പൺ ചെയ്യുക, ദെൻ PDF എസ്കേപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്ക് ആവശ്യമുള്ള ഭാഗത്തെല്ലാം കോപ്പി പേസ്റ്റ് ചെയ്യുക, ഇതുപോലെ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്യുക, സേവ് ചെയ്യുക, സേവ് ചെയ്ത് വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി ചെയ്യേണ്ടത് ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ മാക്സിമം ജോയിൻ ചെയ്യുക, ആമസോൺ സെല്ലേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പുകളിൽ മാക്സിമം ജോയിൻ ചെയ്യുക, അതിൽ ഇതുപോലെ ഒരു ടൈറ്റിൽ കൊടുക്കുക, നിങ്ങളുടെ ഈ ഒരു ഡ്രൈവ് ലിങ്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്കും ഇമേജും കൊടുക്കുക, അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഫേസ്ബുക്ക് ഗ്രൂപ്പ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മാക്സിമം ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്ക് ആളുകളുള്ള ഗ്രൂപ്പുകളിലും മറ്റു ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക, കാരണം അവരൊക്കെയും കൂടുതൽ ഇതുപോലുള്ള പ്രോഡക്റ്റ്സ് എല്ലാം പേർച്ചേസ് ചെയ്യുന്നത്. പിന്നെ ഇന്ത്യയിലും ഈ ലിങ്ക് നമ്മളുടെ അഫിലിയേറ്റ് ലിങ്ക് ചിലപ്പോൾ ഇന്ത്യയിൽ ഓപ്പൺ ആയെന്ന് വരില്ല. അപ്പോൾ പുറത്തുള്ള ആൾ ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ എന്തായാലും ഗ്ലോബലായിട്ടുള്ള ആളുകളായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്വിറ്റർ യൂസ് ചെയ്യാം, പിൻട്രസ്റ്റ് യൂസ് ചെയ്യാം. പിൻട്രസ്റ്റിൽ ഇമേജ് ബേസ്ഡാണ്, ഇമേജ് ബേസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലിങ്കും കൊടുക്കാം, അതിലൂടെ ആളുകൾ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യും, അതിലൂടെയും പേർച്ചേസ് ചെയ്യും, വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പിൻട്രസ്റ്റ് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ലിങ്ക്ഡിൻ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോംസ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം യൂസ് ചെയ്യണം അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും വർക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നേ ഉള്ളൂ, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. ഫ്രീ ടൈമുള്ള സമയങ്ങളിൽ മാത്രം നിങ്ങൾ ചെയ്താലും മതി. എപ്പോഴൊന്നും പ്രൊമോട്ടൊന്നും ചെയ്യേണ്ട, ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പ്രൊമോട്ട് ചെയ്താൽ മതി, അത്യാവശ്യം നല്ല സെയിൽസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെക്കറിംഗ് ഇൻകം ആണ്, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഏർണിങ്സ് ലഭിക്കാനുള്ള ഒരു ട്രിക്ക് കൂടിയാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എൻ്റെ ബ്ലോഗിൽ അവൈലബിൾ ആണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ ലിങ്കും മറ്റു കാര്യങ്ങളും ഉണ്ടാവും. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് ഡൗട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലും ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സായി ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ കൂടി ചെയ്യുക, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ, നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ലാപ്ടോപ്പോ ഡെസ്ക്ടോപ്പോ ഒന്നും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മൊബൈലിൽ ചെയ്യാൻ സാധിക്കും. മൊബൈലിൽ ചെയ്യാൻ കുറച്ച് ഈ ഫയൽ ഡൗൺലോഡും അപ്ലോഡൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും ലാപ്ടോപ്പൊന്നും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മൊബൈൽ ക്രോം ബ്രൗസർ യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനിയും പുതിയ വീഡിയോസും ട്രിക്സും അപ്ഡേറ്റ്സും എന്നെ വരുന്നതാണ്. താങ്ക് യു സോ മച്ച്.